നമസ്കാരം. ചങ്ങനാശ്ശേരി നഗരസഭ പുതിയൊരു തീരുമാനം കൊണ്ടുവന്നിരിക്കുകയാണ്. അതും മസ്ജിദ് കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം. റംസാൻ വ്രതത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള നഗരസഭയുടെ പുതിയ തീരുമാനമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. നോമ്പുകാലത്ത് പ്രത്യേക മുനിസിപ്പൽ സൈറൺ മുഴക്കണമെന്നാവശ്യപ്പെട്ട് 23-ാം തീയതി പുത്തൂർ പള്ളി മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി MHM ഹനീഫ നഗരസഭയ്ക്ക് കത്ത് നൽകിയിരുന്നു. അതിനു പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് നോമ്പുതുറയുള്ള 21-4-2023 വരെ വൈകുന്നേരങ്ങളിൽ പ്രത്യേക മുനിസിപ്പൽ സൈറൺ മുഴക്കാനുള്ള തീരുമാനവുമായി ചങ്ങനാശ്ശേരി നഗരസഭ എത്തിയിരിക്കുന്നത്. നഗരസഭ ഇതിനായി സൈറൺ കൃത്യമായി മുഴക്കാൻ 2 ജീവനക്കാർക്ക് പ്രത്യേക ചുമതലയും ഉത്തരവിൽ നൽകിയിട്ടുണ്ട്. നഗരസഭാ സെക്രട്ടറിയാണ് ഇതിനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. നോമ്പുകാലം കഴിയുന്നതുവരെ എല്ലാ ദിവസവും വൈകിട്ടാണ് പ്രത്യേക മുനിസിപ്പൽ സൈറൺ മുഴക്കുക. കണ്ടിജന്റ് ജീവനക്കാരൻ ബിജുവിനാണ് 6:39 സൈറൺ മുഴക്കുന്നതിന്റെ ചുമതല കൊടുത്തിട്ടുള്ളത്. ഹെൽത്ത് സൂപ്പർവൈസർ സോൺ സുന്ദറിന് മേൽനോട്ട ചുമതലയും നൽകിയിട്ടുണ്ട്. സൈറൺ കൃത്യസമയത്ത് മുഴക്കുന്നുണ്ടെന്ന് HS ഉറപ്പുവരുത്തേണ്ടതാണെന്നും സൈറന് തകരാർ വരുന്ന പക്ഷം നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗവുമായി ബന്ധപ്പെട്ട് പരിഹാരം കാണുന്നതിന് തുടർ നടപടി സ്വീകരിക്കേണ്ടതാണെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. നഗരസഭ പുറപ്പെടുവിച്ച ഉത്തരവിന്റെ പകർപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എന്നാൽ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി MHM ഹനീഫ നഗരസഭയ്ക്ക് നൽകിയ കത്തിൽ സെക്രട്ടറി അന്നേ ദിവസം തന്നെ ഉത്തരവിറക്കി നടപ്പിലാക്കിയതെന്ന് വ്യക്തമാണ്. എന്നാൽ ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് വർഷങ്ങളായി നടന്നുവരുന്ന കോടതി വിളക്ക് ആ പേരിൽ നടത്തിയാൽ മതേതരത്വത്തിന് കോട്ടം വരുമെന്ന് ഉത്തരവിട്ട അധികാരികൾ ചങ്ങനാശ്ശേരി നഗരസഭയിലെ ഈ വിവാദ ഉത്തരവ് കാണുന്നില്ലേ എന്ന അഭിപ്രായമാണ് ഉയർന്നുവരുന്നത്. അതുപോലെ തന്നെ നേരത്തെ വെള്ളായണി ക്ഷേത്രത്തിൽ കാവിക്കൊടി അലങ്കാരത്തിന് ഉപയോഗിക്കരുത് എന്ന് പോലീസ് ഉത്തരവിട്ടിരുന്നു. മതേതരത്വം കാത്തുസൂക്ഷിക്കാനായി ബഹുവർണ്ണ കൊടികൾ ഉപയോഗിക്കണമെന്നായിരുന്നു നിയമം പോലീസിന്റെ ഉത്തരവ്. മതേതരത്വത്തെ പറ്റി പറയുമ്പോൾ അത് എല്ലാ മതങ്ങളുടെയും കാര്യത്തിൽ കാണണ്ടേ? ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏകാദശിയോടനുബന്ധിച്ചുള്ള കോടതി വിളക്ക് ആഘോഷിച്ചതിന്റെ പേരിൽ ഹൈക്കോടതി ജസ്റ്റിസ് AK ജയശങ്കരൻ നമ്പ്യാർ രജിസ്ട്രാർ മുഖേന ജില്ലാ ജഡ്ജിക്ക് നൽകിയ കത്തിൽ പറയുന്നത് മതേതര സ്ഥാപനം എന്ന നിലയിൽ ഒരു മതത്തിന്റെ മാത്രം പരിപാടിയുടെ ഭാഗമാകുന്നത് അംഗീകരിക്കാനാകില്ലെന്നും ഭരണഘടനാ സ്ഥാപനം എന്ന നിലയിൽ ജഡ്ജിമാർ ചടങ്ങിൽ പങ്കെടുക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നുമായിരുന്നു. ഏകാദശിക്കാലത്തെ ഒരാഴ്ച നീളുന്ന ചടങ്ങാണ് വിളക്ക്. ഇത് വർഷങ്ങളായി ഗുരുവായൂർ ദേവസ്വം ബോർഡ് നടത്തിവരുന്നതാണ്. ഈ പരിപാടിയിൽ വിവിധ സ്ഥാപനങ്ങളും വ്യക്തികളും പങ്കെടുക്കാറുണ്ട്. ഇതിലെ കോടതി വിളക്കിന് 100 വർഷമെങ്കിലും ചരിത്രമുണ്ടാകുമെന്നാണ് കരുതുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ആദ്യകാലത്ത് ചാവക്കാട് മുൻസിഫായിരുന്ന മുസ്ലിം മതവിശ്വാസിയായ KE എന്ന വ്യക്തിയാണ് ഈ വിളക്ക് ചടങ്ങ് നടത്തിയെന്നതും അതിനാൽ കോടതി വിളക്കെന്ന് പറയുന്നുവെന്നും ചാവക്കാട് മുൻസിഫ് കോടതിയിലെ ജീവനക്കാർ നൽകിയതിനാൽ അങ്ങനെ പറയുന്നുവെന്നും ഇത് സംബന്ധിച്ച് 2 അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. ജീവനക്കാരും മുൻസിഫും എല്ലാം ഉൾപ്പെടെയായിരിക്കും വിളക്ക് ചടങ്ങ് നടത്തിയതെന്നും മുൻസിഫ് കോടതിയിലെ പ്രധാന വ്യക്തിയായതിനാൽ അദ്ദേഹം അത് നിർവഹിച്ചതാകാമെന്നുള്ള വ്യാഖ്യാനവുമുണ്ട്. ചരിത്രപരമായ നൂറ്റാണ്ടുകളായി നടന്നുവരുന്ന ഈ ആചാരത്തെ നിഷേധിച്ചവരാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. കോടതി വിളക്കും കാവിക്കൊടിയും വിലക്കിയ അധികാരികൾ ഇപ്പോൾ എവിടെ? മതേതരത്വം വാക്കിൽ മാത്രം ഒതുങ്ങുമ്പോൾ ഇനിയും ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. കോടതി വിളക്കും കാവിക്കൊടിയും വിലക്കിയ അധികാരികൾ ഇപ്പോൾ എവിടെ? മതേതരത്വം വാക്കിൽ മാത്രം ഒതുങ്ങുമ്പോൾ ഇനിയും ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. ചങ്ങനാശ്ശേരി നഗരസഭയുടെ ഈ ഒരു തീരുമാനത്തെ വിമർശിച്ചുകൊണ്ടും ട്രോളിക്കൊണ്ടും നിരവധി പോസ്റ്റുകൾ വന്നിരുന്നു. അക്കൂട്ടത്തിൽ ശ്രദ്ധേയമായ ഒരു രസകരമായ ട്രോൾ രൂപേണയുള്ള പോസ്റ്റാണ് ജസ്റ്റിൻ ജോർജ് എന്ന വ്യക്തി ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. അത് എങ്ങനെയാണ്? ഈസ്റ്റർ ദിവസത്തെ പാതിര കുർബാന തുടങ്ങുന്നത് അറിയിക്കാൻ രാവിലെ 3 മണിക്ക് പാലാ മുനിസിപ്പാലിറ്റി പ്രത്യേക സൈറൺ മുഴക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൃത്യമായി സൈറൺ മുഴങ്ങുന്നുണ്ട് എന്ന കാര്യം ഉറപ്പിക്കാൻ കേരള കോൺഗ്രസ് പാലാ നിയോജക മണ്ഡലം കമ്മിറ്റി ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്, പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ. ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.